റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചുണ്ടൻ കടല ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് വടയുണ്ടാക്കാമെന്ന് നോക്കാം. ധാന്യങ്ങളുടെ പോഷകഗുണം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് അവ മുളപ്പിക്കുന്നത് ഏറെ നന്നായിരിക്കും. ആദ്യമായി ഈ ടൈപ്പ് കടല നമ്മൾ എടുക്കുക. ഇതിൻ്റെ കളറ് അല്പം കുറവായത് കാരണവും കുട്ടികൾ ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വേണ്ടി ഇട്ട് വയ്ക്കാം. 24 മണിക്കൂർ നമുക്ക് ഇത് വെള്ളത്തിൽ കിടക്കണം. കടല പോന്നിട്ടുണ്ട്. ഇനി വെള്ളം കളഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. വെള്ളം മാറ്റിയിട്ട് മുളയ്ക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. കുതിർത്ത് വെച്ചിരിക്കുന്ന പയർ നമുക്ക് അരച്ചെടുക്കാം. മിക്സിയിൽ നമുക്ക് ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയിലിട്ട് ചതച്ച് നമുക്കൊന്ന് വാരി വയ്ക്കാം. ചതയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ഉപ്പ് ഇട്ട് ചതയ്ക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. എല്ലായിടത്തും ഉപ്പ് പിടിക്കും. ആവശ്യമുള്ള മറ്റ് സാധനങ്ങൾ: കുറച്ച് സവാള അരിഞ്ഞത്, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, പെരിഞ്ജീരകം, പച്ചമുളക്. നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത്രയും വെളുത്തുള്ളി നമുക്കിതിനോട് ചതച്ചെടുക്കണം. നമ്മൾ മിക്സിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലൊരു പാത്രത്തിലിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഈ കടല ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടാം. അടുത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇടാം. മുളകിടാം. പെരിഞ്ജീരകം ചതച്ച് വെച്ചിരിക്കുന്ന കൂടെ ഇടാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. ഇതെല്ലാം എല്ലാ ഭാഗത്തും ചേരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി. ഇനി ആദ്യം നമുക്ക് ഇവിടെ കുറച്ച് മാവ് എടുത്തിട്ട് ഉരുളയാക്കി വയ്ക്കാം. ഉരുളയാക്കി ചെറിയ ഉരുളകളാക്കി ഒന്ന് ജസ്റ്റ് പ്രസ്സാക്കി എണ്ണയിലിട്ട് ചെറിയ ഉരുളകളെടുത്ത് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൈ കൊണ്ടൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് എണ്ണയിലോട്ട് കുറച്ച് വന്നതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇളക്കിയിട്ടുണ്ട് ഈ പാകത്തിൽ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ മൂപ്പിച്ചിട്ട് പോരാം. ഈ രീതിയിലൊന്ന് ചുവന്ന് വരുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. ഇത് നമുക്ക് നന്നായിട്ട് മൂക്കാതെ കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് കുറച്ച് മൂപ്പിച്ചെടുത്താലാണ് നമുക്ക് കുറേ ദിവസം 1-2 ദിവസമൊക്കെ ഇതിരിക്കും. ചെറുതായിട്ട് ചുടുന്നത് കൊണ്ട് ഇങ്ങനെ ചെയ്യാം.